നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ US പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ ഭീഷണിപ്പെടുത്തുന്ന ഒരു രാജ്യത്തെ നേരിടാൻ പ്രധാനമന്ത്രിക്ക് സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ അദ്ദേഹം അത് നിരസിച്ചുവെന്നും ആവശ്യമുള്ളതെല്ലാം ഇന്ത്യക്ക് സ്വയം ചെയ്യാനാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞുവെന്നും ട്രംപ് വെളിപ്പെടുത്തി. ട്രംപ് പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഫ്രാഗ്രന്റ് എന്ന പ്രോഡ്കാസ്റ്റിൽ വെച്ചാണ് മോദിയെ കുറിച്ചുള്ള തന്റെ അനുഭവം ട്രംപ് പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നല്ല സുഹൃത്തും വളരെ നല്ല വ്യക്തിത്വമാണെന്നും ട്രംപ് വിശേഷിപ്പിച്ചു. അതേസമയം എതിരാളികളെ നേരിടുമ്പോൾ അദ്ദേഹം വളരെയധികം കർക്കശക്കാരനായ നേതാവായി മാറുകയാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. പാക് ഭീകരതയ്ക്കെതിരെ പോരാടാൻ ഇന്ത്യക്ക് അമേരിക്ക പിന്തുണ വാഗ്ദാനം ചെയ്തതിനെ കുറിച്ചും തുടർന്ന് പ്രധാനമന്ത്രി അതിനോട് പ്രതികരിച്ചതുമെല്ലാം ട്രംപ് ഈ ഷോയിൽ തുറന്നു പറഞ്ഞു. ശത്രുവിനെതിരെ പോരാടാനുള്ള തന്റെ സഹായം നിരസിച്ചുവെന്നും ഭീഷണി മുഴക്കുന്നവരെ നേരിടാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി അഭിമാനത്തോടെ ഉറച്ചു പറഞ്ഞതായും ട്രംപ് വ്യക്തമാക്കി. രാജ്യത്തെ സൈനിക ശേഷിയിലും കരുത്തിലും ഒരു പ്രധാനമന്ത്രി എത്രത്തോളം വിശ്വാസം അർപ്പിക്കുന്നു എന്നതിന് തെളിവായി മോദിയുടെ വാക്കുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്ന അയൽ രാജ്യത്തെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ട്രംപ് പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്നത്. വളരെ അടുത്ത ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അദ്ദേഹം വളരെ നല്ല വ്യക്തിത്വമാണ്. ഇതിൽ ഒരു രാജ്യം ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തുന്ന സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. ഈ സമയം ഞാൻ അദ്ദേഹത്തിന് സഹായം വാഗ്ദാനം ചെയ്തു. എന്നാൽ അത് ഞാൻ ചെയ്യും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അത് ഏത് രാജ്യമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമെന്നും പരിപാടിയിൽ പങ്കെടുത്തവരോട് ട്രംപ് പറയുന്നുണ്ട്. 2014 പ്രധാനമന്ത്രി അധികാരത്തിലെത്തുന്നതിന് മുൻപ് നേതൃസ്ഥാനത്ത് വരുന്ന മാറ്റങ്ങളെ തുടർന്ന് പലപ്പോഴും അസ്ഥിരമായ സാഹചര്യമായിരുന്നുവെന്നും ട്രംപ് പറയുന്നു. 2019 താൻ പ്രസിഡന്റായിരുന്ന സമയത്ത് നടത്തിയ ഹൗഡി മോദി പരിപാടിയുടെ വിജയത്തെക്കുറിച്ചും ട്രംപ് സംസാരിച്ചു. സ്റ്റേഡിയം നിറയെ ആളുകളായിരുന്നു. 80,000-ത്തിലധികം ആളുകളാണ് ആവേശത്തോടെ അവിടെ തടിച്ചുകൂടിയത്. ഞങ്ങൾ എല്ലാവരെയും കൈവീശി അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ ഇടയിലൂടെ നടന്നു. മോദിയുമായി തനിക്ക് നല്ല ബന്ധമാണെന്നും ട്രംപ് ആവർത്തിച്ചു. 88 മിനിറ്റ് നീണ്ട അഭിമുഖത്തിൽ 37 മിനിറ്റ് സമയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധത്തെ കുറിച്ചാണ് ട്രംപ് സംസാരിച്ചത്. ട്രംപിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ലോക നേതാക്കൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയെയും ഇന്നത്തെ ഇന്ത്യയെയും അത്രത്തോളം ബഹുമാനിക്കുന്നതെന്ന് കണ്ട് മനസ്സിലാക്കണമെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പാകിസ്ഥാൻ ഭീകരരെ നേരിടാൻ അമേരിക്ക സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് എപ്രകാരമാണ് നിരസിച്ചതെന്ന് കാണുക. ഞാനത് സ്വയം ചെയ്യുമെന്നാണ് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നത്. 26/11 മുംബൈ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ രാജ്യാന്തര സഹായം അഭ്യർത്ഥിച്ച് ഓടി നടന്ന കോൺഗ്രസ് സർക്കാരുമായാണ് ഇതിനെ താരതമ്യം ചെയ്യേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. പവേർഡ് ബൈ ജ്യോതിസ്. റിയലൈസിംഗ് യുവർ ഡ്രീം ഹോം. അവർ ഓൺഗോയിങ് ലക്ഷറി അപ്പാർട്ട്മെന്റ്സ് പ്രോജക്ട്സ് ആർ ക്രൗൺ നിയർ കാര്യവട്ടം, ദി സ്ക്വയർ നിയർ UST ഗ്ലോബൽ, White Manor near Aattugal Ambalathra, and Evergreens Luxury Villas near Tirumala. Call 90482-555-99. ജ്യോതിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, തിരുവനന്തപുരം. ബാലരാമപുരം സുൽത്താന ജുവല്ലറിയുടെ ഓണം ഓഫർ. ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും. 10 പവന മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന 5,000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3,000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം. പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി സുൽത്താന ജ്വല്ലറി, മെയിൻ റോഡ്, ബാലരാമപുരം.